പാടത്തിനോരത്തെ വീട്, ഓലമേഞ്ഞുള്ളൊരു വീട്. ആ കൊച്ചു സുന്ദര വീട്ടിൽ പൂനില പോലൊരു പൈതൽ. പൈതാലൊരു ദിനം പാടവരമ്പില് പട്ടം പറത്തിക്കളിക്കേ. പെട്ടെന്നരികിലെ താമരപ്പൊയ്കയിൽ എന്തോ ഞൊടിക്കുന്ന ശബ്ദം. ശബ്ദമെന്തെന്നവൻ നോക്കിയപ്പോൾ ഒരു പുള്ളിവരാലിനെ കണ്ടു. പുള്ളി തന്നോരത്ത് തുള്ളി കളിക്കുന്ന ചെല്ലക്കിടാങ്ങളെ കണ്ടു. തിരി ദൂരയാ കൈതക്കരികിൽ ചെമ്പൻ വരാലിനെ കണ്ടു. ചെമ്പനും പുള്ളിയും ചെല്ലക്കിടാങ്ങളും നീന്തി തുടിക്കുന്ന കണ്ടു. ആശ്ചര്യം പൂണ്ടൊര പൈതൽ പിന്നെ അയ്യോ പാർപ്പുകളെന്നു വിളിച്ചു കൂവി. ഇത് കേട്ട രൂപനങ്ങോടി വന്നു ക്ഷണം പാർപ്പിന്റെ നീർക്കങ്ങ ചൂണ്ടയിട്ടു. പുള്ളി തന്നുള്ളം ഭയന്നു പോയി, മക്കളെ ഓർത്ത് ഭയന്നു പോയി. പിന്നെ ആ ചൂണ്ടയിൽ ചാടി വെട്ടി മക്കൾക്കു വേണ്ടി പിടഞ്ഞു വീണു. പിന്നെയും ചൂണ്ട കുളത്തിൽ വീണു. ചെമ്പൻ വരാലും പിടഞ്ഞു വീണു. പിന്നെയും ചൂണ്ട കുളത്തിൽ വീണു. ചെമ്പൻ വരാലും പിടഞ്ഞു വീണു. മക്കളതത്രേ അനാഥരായി, അനാഥരോ കണ്ടവയ്ക്കിരകളായി. അച്ഛനും അമ്മയും ഇല്ലയെങ്കിൽ നിശ്ചയം തീരുമി പാപ്പിനെ പോൽ. ഇങ്ങനെ ചിന്തിച്ച പൈതൽ വേഗം അച്ഛമ്മയ്ക്കരികിലേക്ക് ഓടിയെത്തി. അച്ഛമ്മ ഇനിയും പറയുകില്ലേ അച്ഛനും അമ്മയും എവിടെയെന്ന്? പരമാർത്ഥമിനിയും പറയുകില്ലേ? അച്ഛമ്മയോടു ഞാൻ മിണ്ടുകില്ല. കരയാതിരിക്കെന്റെ പൈതലേ നീ, പറയാം ഞാനൊക്കെയും കേട്ടുകൊള്ളൂ. പരലോകമൊരുപാട് ദൂരെയാണ്, അച്ഛനും അമ്മയും അവിടെയാണ്. പരലോകമൊരുപാട് ദൂരെയാണ്, അച്ഛനും അമ്മയും അവിടെയാണ്. അകലെയാണെങ്കിലും വന്നുകൂടെ, കണ്ണനെ കാണുവാൻ വന്നുകൂടെ. അകലെയാണെങ്കിലും വന്നുകൂടെ, കണ്ണനെ കാണുവാൻ വന്നുകൂടെ. അച്ഛമ്മയ്ക്കൊന്ന് വിളിച്ചുകൂടെ, അരികിൽ വരുവാൻ പറഞ്ഞുകൂടെ. അമ്മയ്ക്കൊന്ന് വിളിച്ചുകൂടെ, അരികിൽ വരുവാൻ പറഞ്ഞുകൂടെ. വിളിച്ചാൽ വിളിയെന്ന് കേൾക്കുമെങ്കിൽ വിളിക്കാതിരിക്കുമോ പൈതലേ ഞാൻ? പരലോകമൊരുപാട് ദൂരെയാണ്, അച്ഛനും അമ്മയും അവിടെയാണ്. പരലോകമൊരുപാട് ദൂരെയാണ്, അച്ഛനും അമ്മയും അവിടെയാണ്. ദൂരെയാണെങ്കിലും വരുമൊരിക്കൽ, വെറുതെ ആ പൈതൽ കിനാവു കണ്ടു. ദൂരെയാണെങ്കിലും വരുമൊരിക്കൽ, വെറുതെ ആ പൈതൽ കിനാവു കണ്ടു. പിന്നെ കിനാവിൻ സുഖത്തിലേറി പാവമാ പൈതൽ ഉറക്കമായി.
പൈതലച്ചമ്മയ്ക്കരികിൽ ഉറക്കമായി.